ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട് ചുരത്തിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇവിടെ നിന്നാണ് ഈ ഒരു കരിങ്കുരങ്ങിനെ കണ്ടത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാലും നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് തുഷാരഗിരി വാട്ടർഫോൾസിലേക്കാണ്. അപ്പോൾ വയനാട് പോകുമ്പോൾ വയനാട് ചുരത്തുമെന്ന് ഒരു 5 കിലോമീറ്റർ പോയാലാണ് തുഷാരഗിരി വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിൻ്റെ അടുത്താണ് ഞങ്ങൾ ഇങ്ങനെ ഒരാളെ കണ്ടത്. ഇത് മലയണ്ണാനാണ്. അപ്പോൾ ഇത് കുറച്ച് ദൂരെ നിന്നുള്ള ഒരു വീഡിയോ ആണ്, സൂം ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ ഒരു മലയണ്ണാന്. എന്തോ ഒരു സാധനം കിട്ടിയിട്ട് അത് കഴിക്കുകയാണത്. അപ്പോൾ ഇത് ഇവിടെ ഒരുപാടെണ്ണം ഉണ്ട് അങ്ങനത്തത്, പക്ഷെ ഒരുപാട് ദൂരം ആയതുകൊണ്ട് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ തുഷാരഗിരി വാട്ടർഫോൾസിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അപ്പോൾ ഇവിടെ 4 വാട്ടർഫോളാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അതിൽ 2 വാട്ടർഫോളിൽ മാത്രമേ പ്രവേശനമുള്ളൂ, 2 എണ്ണത്തിലേക്ക് പ്രവേശനമില്ല എന്നാണ് അവിടെ പറഞ്ഞത്. നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. ഇതാണ് തുഷാരഗിരി വാട്ടർഫോള്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് പോകാനുള്ളൊരു തൂക്കുപാലാണത്. ഞങ്ങളൊരു ഫാമിലി ട്രിപ്പായിരുന്നു, എല്ലാവരും കൂടെ ഒരു യാത്രയായിരുന്നത്. അവിടെ കുറേ ആളുകൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങനത്തെ സാഹസത്തിനൊന്നും നിന്നില്ല. അപ്പോൾ എവിടെ പോയാലും കണ്ണ് ചെടിയിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു ചെടി കണ്ടത് ഞാൻ എൻ്റെ പ്ലാൻ ഹണ്ടിങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഞങ്ങൾ വല്ലാണ്ട് അടുത്തേക്കൊന്നും പോയില്ല, കുറച്ച് ദൂരം നിന്നാണ് കണ്ടത്. എന്നാലും നല്ലൊരു കാഴ്ചയായിരുന്നു. ഞങ്ങൾ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി അവിടുന്ന് യാത്ര തുടർന്നു. അപ്പോൾ അടുത്ത് ഞങ്ങൾ ഒരു സിപ്പ് ലൈൻ പരീക്ഷിക്കാൻ വേണ്ടിങ്ങാണ്ട് ഒരു സ്ഥലം കണ്ടു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ സിപ്പ് ലൈൻ കയറുന്നവർക്ക് പരീക്ഷിക്കാൻ പറ്റിയൊരു സ്ഥലം ഞങ്ങൾ കണ്ടു. അധികം ദൂരമല്ലാത്ത ഒരു സിപ്പ് ലൈൻ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണിത്. അടുത്ത് ഞങ്ങൾ എത്തിച്ചേർന്നത് തൊള്ളായിരങ്കണ്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കള്ളാടി പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു ജീപ്പ് സവാരിയാണ്, ഒരു ഓഫ് റോഡാണ്. അതിനായിട്ട് ഞങ്ങൾ കള്ളാടി എന്ന സ്ഥലത്ത് ഞങ്ങളുടെ വന്ന ടൂറിസ്റ്റ് ബസ് നിർത്തി അവിടുന്ന് ജീപ്പിലാണ് പോയത്.
ഒരു ഓട്ടോഗ്രാഫ്. സോറി. ഇന്റതാ മേലെ തൊള്ളായിരങ്കണ്ടീൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈനയിലൊക്കെ ഇതിൻ്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതും കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മടങ്ങി. ചെറിയൊരു ഷെയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഷെയ്ക്കിങ് ഉണ്ടായിരുന്നു ബ്രിഡ്ജിന്. അവിടുന്ന് മടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഇയാളെ കണ്ടത്, ഒരു വെറൈറ്റി ഒച്ച്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓരോരോ സൃഷ്ടി. അതിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ട്രീ ഹൗസ് പോലെ അല്ലെങ്കിൽ ഏറുമാടൊക്കെ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കൺസ്ട്രക്ഷൻ ആയിരുന്നു. ഒരു മരത്തുമ്മലാണ് ഈ ഒരു സെറ്റപ്പ് റെഡിയാക്കിയിട്ടുള്ളത്. അവിടെ നിന്നുള്ള ഈ വ്യൂ ആണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ. സൂപ്പറായിരുന്നു ആ ഒരു വ്യൂ. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ നെറ്റ് ഇട്ടിട്ട് ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എന്തായാലും ബാല്യകാലം അയവിറക്കാനുള്ള ഒരു അവസരം മുതലാക്കി എല്ലാവരും. എന്തായാലും തൊള്ളായിരങ്കണ്ടിയിലെ യാത്രയൊക്കെ കഴിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ജീപ്പിൽ കയറി. അപ്പോൾ ഇതൊരു വീൽ ട്രാക്ക് പോലെയാണ് റോഡ്, കുറച്ച് ദൂരമുള്ളത്. ചില സ്ഥലത്തൊന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല, അത്ര ടഫാണ്, അത്ര ബുദ്ധിമുട്ടാണ് ആ ഒരു യാത്ര. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സജഷൻസ് കമൻറ്റ് ചെയ്യുക. താങ്ക് യു.